ഹലോ ലിറ്റിൽ സോളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ഫെസ്റ്റിവൽ ലുക്കായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ത്രികാർത്തിയയ്ക്ക് സ്പെഷ്യൽ ലുക്ക് ക്രിയേറ്റ് ചെയ്താലോ? നമുക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാണ്ട് കൺസിലർ മാത്രം വെച്ചിട്ട് നമുക്കൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് കൺസിലർ യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാനിന്ന് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. എടുത്തിരിക്കുന്നത് മെബിലൈൻ്റെ ഏജ് റിവൈൻഡ് കൺസീലറാണ്. അപ്പോൾ ഈ ഒരു ലുക്ക് ഞാൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ഇതാദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഡള്ളായിരിക്കുന്ന ഈ ഫേസൊക്കെ നമുക്കൊന്ന് ഫ്രഷ് ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം യൂസ് ചെയ്യാൻ പോകുന്നത് അരോമ മാജിക്കിൻ്റെ നീം ഫേസ് വാഷാണ്. ഇത് നമ്മുടെ ഓയിലി സ്കിന്നിനും അതുപോലെ ഈ പിമ്പിൾസൊക്കെ ഉള്ള സ്കിന്നിന് ഭയങ്കര ബെസ്റ്റായിട്ടുള്ളൊരു ഇതാണ്, ഫേസ് വാഷാണ്. ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ഫേസിൽ നന്നായിട്ട് പിമ്പിൾസ് വരികയും ഭയങ്കര ടോയിലി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫേസ് വാഷ് സെലക്ട് ചെയ്ത് മേടിച്ചത്. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനി സെക്കൻഡ് ഞാൻ അരോമ മാജിക്കിൻ മിനറൽ ഗ്ലോ സ്ക്രബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കെമിക്കൽസ്, ആൽക്കഹോൾസും പാരമെൻസും സൾഫേറ്റും ആർട്ടിഫിഷ്യൽ കളറും ഫ്രാഗ്രൻസും ഒക്കെ ഫ്രീ ആയിട്ടുള്ളൊരു സ്ക്രബ്ബറാണിത്. നല്ല ഒരു അടിപൊളി സ്ക്രബ്ബറാണ്. ഡെഡ് സ്കിൻ സെൽസ് എല്ലാം നന്നായിട്ട് റിമൂവ് ആവുന്നതാണ്. അതുപോലെ സ്കിന്നിനെ സോഫ്റ്റാക്കി വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു സ്ക്രബ്ബർ തന്നെയാണ് കേട്ടോ. ഓയിലി സ്കിന്നുള്ളവർക്കും ഡ്രൈ സ്കിന്നുള്ളവർക്കും എല്ലാവർക്കും നല്ലവണ്ണം സ്യൂട്ട് ആവുന്നതാണ്. സ്കിന്നിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഡ്രസ്സും ഒക്കെ മാറ്റിയിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ മേക്കപ്പ് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് കണ്ണിൽ ലെങ്സ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ലെങ്സ് യൂസ് ചെയ്യാം. ലെങ്സ് എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. ലെൻസ് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ജസ്റ്റ് ഒന്ന് പറയാം. ലെൻസ് എടുക്കുന്നതിന് മുന്നേ നമ്മുടെ കൈ നന്നായിട്ട് ആദ്യം വാഷ് ചെയ്തിരിക്കുക. അത് കഴിഞ്ഞിട്ട് ലെൻസ് നമ്മുടെ കൈപ്പത്തിയിലൊന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ കാണുന്ന വൈറ്റ് സ്പേസിൽ വെച്ചു കൊടുക്കുക. എന്നിട്ട് കൃഷ്ണമണി താഴെയാണ് വെച്ചെങ്കിൽ നമ്മൾ കൃഷ്ണമണി താഴേക്ക് കൊണ്ടുവരിക. നമ്മൾ ആ മുകളിലോട്ടാണ് ലെൻസ് വയ്ക്കുന്നതെങ്കിൽ വൈറ്റിൽ മുകളിലോട്ട് കൃഷ്ണമണിയെ ചലിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൃഷ്ണമണിയിൽ വന്ന് അത് ജോയിൻ്റ് ആവുന്നതാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി. ആദ്യം ചിലപ്പോൾ വാങ്ങിച്ച് വയ്ക്കുമ്പോൾ അത് ശരിയാവണമെന്നില്ല, നമുക്ക് കുറച്ച് ഇറിറ്റേഷനൊക്കെ ഉണ്ടായിരിക്കാം. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇതൊക്കെ വച്ച് കൈകാര്യം ചെയ്ത് വരുമ്പോഴത്തേനും ഓക്കെ ആവുന്നതാണ്. യെസ്, എനിക്ക് ഓക്കെ ആയി. അതിരിപ്പുണ്ട് ഇപ്പോൾ രണ്ട് കണ്ണിലും. ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഫേസ് മോയ്സ്ചറൈസിങ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ള എൻ്റെ പോൺസിൻ്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുകയാണ്. നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസിലേക്ക് ആ മോയ്സ്ചറൈസർ ഇറങ്ങുന്ന ഡീപ്പായിട്ട് സ്കിന്നിലേക്ക് ഇറങ്ങുന്നവരെ ഒരു 2 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങാം. ഇടയ്ക്ക് എനിക്ക് ഹെയർ ഡിസ്റ്റേബ് ആവുന്നതുകൊണ്ട് ഞാൻ ഹെയർ മൊത്തത്തിലെല്ലാം കൂടെ ഒന്ന് ബാൻഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അടുത്ത പ്രൈമറാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഫേസ് നമ്മൾ എവിടേക്കാണോ ഫസ്റ്റ് വെറ്റ് ആവുന്നത്, അതായത് ചുണ്ടിൻ്റെ താഴെ, ചുണ്ടിൻ്റെ മുകളിൽ, പിന്നെ നമ്മുടെ നെറ്റിയിൽ, അവിടെയൊക്കെ പെട്ടെന്ന് വെറ്റാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ താരമേവനാണ് മെബിലിൻ ന്യൂയോർക്കിൻ്റെ ഏജ് റിവൈൻഡ് ഇറൈസറാണിത്. ഇത് മുകളിൽ ഇങ്ങനെ ഒരു ക്യാപ്പ് ഉണ്ട്. ഇങ്ങനെ ക്യാപ്പ് തുറക്കുക. തുറന്നതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നിങ്ങനെ തിരിച്ചു കൊടുക്കുക. അപ്പോഴത്തേനും ഈ താഴെ ഇരിക്കുന്ന പ്രോഡക്റ്റ് മുകളിൽ ആ സ്പഞ്ചിലേക്ക് വരുന്നതാണ്. ആ സ്പഞ്ച് കൊണ്ട് നമുക്ക് സ്മഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് അധികം വലിയ യൂസൊന്നുമില്ല. എന്താ, നമ്മുടെ സാധാരണ മറ്റേ സ്പഞ്ച് വെച്ച് ഡാപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഡാർക്ക് സർക്കിൾസും ബ്ലാക്ക് സ്പോട്ടുകളും ഒക്കെ നമ്മുടെ ഫേസിൽ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം ജസ്റ്റ് ഒന്ന് എല്ലായിടം ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ബ്യൂട്ടി സ്പോഞ്ച് വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. വലിച്ച് സ്കിന്നിൽ ഇങ്ങനെ വലിച്ച് നീട്ടി നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ടാപ്പ് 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 എന്നുള്ള ഒരു
അങ്ങനെ ചെയ്യുന്നില്ല, ആ ഒരു ടാപ്പ് ടാപ്പ് ടൈപ്പ് ആണ് ചെയ്യേണ്ടത്. കൺസിലർ എവിടെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ അവിടെ ഒക്കെ അവിടെ നിന്ന് ജസ്റ്റ് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ആവുന്ന രീതിയിലാണ് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോഴേ ഈവനായിട്ട് എല്ലായിടവും ഒന്നത് സ്പ്രെഡായിക്കോളും. തേക്കണ്ടോ എല്ലായിടവും ഒരു ലൈറ്റ് ഷെയ്ഡിൽ, എനിക്കത് ഡാർക്ക് സ്പോട്ടുകളും ഹൈഡായിട്ടുണ്ട്, എന്നാലൊരു നാച്ചുറൽ ലുക്കും കൊടുത്തിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഭയങ്കരമായിട്ടും ഹൈഡ് ചെയ്തിട്ടുമില്ല, എന്നാൽ തീരെ ഹൈഡ് ചെയ്യാതെയില്ല എന്നുള്ള രീതിയിൽ ഒരു നാച്ചുറൽ ലുക്കോടുകൂടി ഫേസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഡെയിലി മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതൊരു ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അതായത് നമുക്ക് ഹെവി ലുക്ക് കിട്ടാതെ തന്നെ നാച്ചുറൽ ലുക്കോടുകൂടി ഒരു ഫിനിഷിങ് കിട്ടുന്ന രീതിയിൽ നമുക്ക് മേക്കപ്പ് ചെയ്യാവുന്നതാണ്. എന്താ പറയുക, ഈ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ സുഖമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ ഐ ഷാഡോ പാലറ്റിൽ നിന്ന് തന്നെ ഒരു ഡാർക്കർ ഷെയ്ഡ് എടുത്തിട്ട് കോണ്ടോർ ചെയ്യുകയാണ്. അത്ര പെർഫെക്റ്റ് അല്ലെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കോണ്ടോർ ചെയ്ത് കൊടുത്തു. ഒരു ചബ്ബി ചീക്സ് ആണ് എൻ്റെത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഹൈഡ് ചെയ്യാൻ പറ്റുമോയെന്ന് നോക്കിയതാണ്, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് എനിക്ക് അത് ഒത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ എൻ്റെ ബ്യൂട്ടി സ്പഞ്ച് വെച്ച് തന്നെ ഞാനത് താഴോട്ടൊന്ന് എന്താ ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയൊരു തോതിൽ അത് സക്സസ് ആയിന്നാണ് എൻ്റെ ഒരു നിഗമനം. ബാക്കി എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ. എൻ്റെ ലെങ്സ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കോങ്കണ്ണ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് കണ്ണൊന്ന് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഈ ഏഷ്യയുടെ പാലറ്റിൽ നിന്ന് ഈ ഒരു ലൈറ്റർ ഷെയ്ഡ് എടുത്ത് ബേസ് കൊടുക്കുകയാണ് ഞാൻ. ചെറിയൊരു ഗ്ലിറ്ററി ഫീലുള്ള എന്താ ഷെയ്ഡാണത്. അപ്പോൾ ഒരു സൈഡ് ഓക്കെ ആയിട്ടുണ്ട്, ഇനി അടുത്ത സൈഡ് ക്ലിയർ ചെയ്തിട്ട് വരാം. അപ്പോൾ കണ്ണ് ഓക്കെ ആയിട്ടുണ്ട്, ഇനി നമുക്ക് കണ്ണ് വരയ്ക്കാം. ഐലൈനർ എടുത്തിരിക്കുകയാണ്, ലിക്വിഡ് ഐലൈനറാണ് എടുത്തിരിക്കുന്നത് NYB. നെക്സ്റ്റ് പുരികം സെറ്റ് ചെയ്ത് കൊടുക്കാം. എൻ്റെ പുരികം ത്രെഡ് ചെയ്യാണ്ട് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കൺസീലർ എവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ ജസ്റ്റ് NYB തന്നെ കോമ്പാക്ട് പൗഡർ എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഒറ്റ പാലറ്റിൽ നിന്ന് തന്നെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, അതുപോലെ തന്നെ ബ്ലഷും ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ പരിപാടിയെല്ലാം ഞാൻ തട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ ഫേവറേറ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കാം, ലിപ്പ്. ലിപ്പിലേക്ക് കിടക്കാം. എൻ്റെ ഫേവറേറ്റ് രണ്ട് ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പിങ്ക് ഷെയ്ഡിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു ന്യൂഡ് ഷെയ്ഡ് മിക്സപ്പ് ചെയ്യുകയാണ്. സെൻട്രിൽ മാത്രമായിട്ട് അപ്പർ ലിപ്പിലും ലോവർ ലിപ്പിലും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രത്യേക ഷെയ്ഡാണ് കിട്ടിയിരിക്കുന്നത്. സെൻട്രലൊരു ലൈറ്റ് ഷെയ്ഡും സൈഡിലൊക്കെ ഒരു ഡാർക്ക് ഷെയ്ഡും ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും സൈഡൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ഡാർക്കാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം, കമ്മലിടണം, പൊട്ടിടണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ ഒരുമിച്ചൊന്ന് ചെയ്തിട്ട് ഓടിപ്പോയി ചെയ്തിട്ട് പെട്ടെന്ന് വരാവേ. അപ്പോഴാണ് ഞാൻ ഓർത്തത് കയ്യിൽ വള ഇട്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ റെഡ് കളറിലെ കുപ്പിവള എടുത്തിരിക്കുന്നത്. ചെന്നൈ ടീ നഗറിൽ നിന്ന് വാങ്ങിച്ച കുപ്പിവളയാണ്. 170 രൂപയാണ് ഇത്രയും. വീണ്ടും എന്തോ ഒരു കുറവുണ്ടെന്ന് എനിക്ക് തോന്നി. എന്താന്നല്ലേ, കുങ്കുമമാണ്. കുങ്കുമം ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എന്താണ് പറയുന്നത്, എപ്പോഴും വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിഡ്ലം വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അതുപോലെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തൃക്കാർത്തിക ആശംസകൾ.